തെക്കിൻ്റെ കാശി എന്നറിയപ്പെടുന്ന തെങ്കാശിയിലെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുമലക്കോവിൽ. ഇവിടുത്തെ പ്രതിഷ്ഠ തന്നെ മുരുകനാണ്. തെക്കിൻ്റെ പളനിയെന്നു കൂടിയാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഏതാണ്ട് 625 പടികൾ കയറി വേണം നമ്മൾ ഈ അമ്പലത്തിലെത്താൻ. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം ഉയരത്തിലാണ് ഈ അമ്പലം നിൽക്കുന്നതെന്ന് തന്നെ. ഒരുപാട് സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് ഈ അമ്പലം വന്നിട്ടുണ്ടത്രേ. പുഷ്പയും അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഇതൊക്കെ ഒരു വട്ടമെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ആംബിയൻസ് എന്ന് വെച്ചാൽ ഫുള്ളും മലകളും മഞ്ഞും. അമ്പലത്തിൻ്റെ ഉള്ളിലാണെങ്കിലും ശരി, സ്വർണത്തിനകത്ത് കൊത്തിവെച്ച ഒരുപാട് വിഗ്രഹങ്ങളും അറകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മേലിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമായി ഒരുപാട് അമ്പലക്കുളങ്ങളും ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.